കളിക്കാൻ പോകുന്നത് ഫ്ലിപ്പി ബേർഡിൻ്റെ കോച്ചാണ്. അപ്പം എൻ്റെ ഇന്നത്തെ ഹൈസ്കോർ ഉണ്ട്, നിങ്ങൾ നെട്ടും. ഇന്നത്തെ ഹൈസ്കോറാണ് 21. നിർത്തി. സാധാരണ ഫ്ലാപ്പി ബേർഡ് ബാനഡായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഫ്ലാപ്പി ബേർഡ് ഫ്ലിപ്പി ബേർഡ് എന്ന് പറഞ്ഞിട്ട് ഫ്ലാപ്പി ബേർഡ് അതേ രീതിയിൽ കോപ്പി അടിച്ച് വെച്ചേക്കുവാണ്. നമുക്കൊന്ന് കളിച്ച് നോക്കാം. എനിക്ക് എൻ്റെ ലക്ഷ്യം 30 ആക്കാനാണ്. എടുത്താൽ മതിയായിരുന്നു. റെഡി സ്റ്റഡി ഗോ. ഇല്ല ഒന്നും കൂടെ ചത്ത്. ഞാൻ നിങ്ങൾക്ക് ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. സോറി, ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ഈ പച്ച സാധനത്തിൽ എന്തോ ഫസ്റ്റ് ആദ്യം ഇങ്ങനത്തെ ഒരു പച്ച സാധനമല്ലേ, ആദ്യം തൊടാതെ പോയിൻറ്റും കൂടാൻ പാടില്ല, ആദ്യത്തിനെ തൊടാനും പാടില്ല, അതിൻ്റെ അപ്പുറം കിടക്കണം. എന്നിട്ട് എന്തുവാ സെക്കൻഡ് തൂണിലെ അകത്ത് കയറിയിട്ട് പോയിൻ്റ് ഉണ്ടാക്കണം. അങ്ങനത്തെ ഒരു വഴിയുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം. ഓക്കെ, അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ കാണിച്ചു തരാം. അത് നമ്മളിങ്ങനെ സ്പീഡിൽ പോകണം. സോറി, എവിടെ ചാവും, സ്പീഡില്ല. മീഡിയം എടുക്കുക. അതിനകത്ത് നമ്മൾ എൻ്റെ ചത്തോട്ടെ ഇങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മളൊപ്പം എന്താ വരും. കണ്ടോ നമ്മൾ അതേ ടച്ച് ചെയ്ത് വരുന്നുണ്ടോ? ദാറ്റ് ഈസ് മൈ ട്രിക്ക് ബ്രോ. കണ്ടോ ഇങ്ങോട്ട് ഇത് കണ്ടോ എനിക്ക് ആ തൂണെ ടച്ച് ചെയ്യാതെ മറ്റേ തൂണ് കണ്ടോ? നമുക്ക് ഈ ട്രിക്ക് പറ്റുമോ? താങ്ക് യു. ഓക്കെ, അപ്പോൾ ശരി.